വെൽക്കം ബാക്ക് ടു ചാനൽ പൊട്ടാസ്. ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സാധനമാണ്. ഫാൻറ്റം താഴെ വെച്ചാൽ അത് കിടന്ന് കറയും കൊണ്ടിരിക്കുക ഹെലികോപ്റ്റർ വരെ. അപ്പോൾ നമുക്ക് അതിന് പോവാം. അത് പോകാൻ മുമ്പ് നമുക്ക് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് തൊട്ടടുത്തുള്ള ബെല്ലേക്കും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി 3 പേപ്പറാണ് ആവശ്യമുള്ളത്. ബുക്കിലുള്ള പേപ്പർ, ഈ 3 പേപ്പർ കൊണ്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോവാം. ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ മടക്കുക. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കുക. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ട് ഈ പാൻ വയ്ക്കണം. ഏകദേശം ഇതാണ് നടുക്ക്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ചുമ്മാ കസാരയിൽ നിന്നേ ഉള്ളൂ. കസാരയിൽ നല്ല സ്പിന്നിൽ കറങ്ങും. കസാരയിൽ നിന്നില്ലെങ്കിൽ കറങ്ങും, എന്നാലും കുറച്ച് സ്ലോ ആയിട്ട് കറങ്ങും. കുറച്ച് സ്ലോ ആയിട്ട് കറങ്ങും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ വിവരങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതുക. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് ബൈ.